ഉൾബുദ്ധരായ യാത്രികർ ഉയരെടുക്കാത്ത റോഡുകൾ നമുക്ക് ചേർന്ന് മുന്നേറാം. വൈസ് ഡ്രൈവ്, ലെറ്റ്സ് ട്രെയിൻ അവർ മൈൻഡ് ഫോർ എ സേഫ് ഡ്രൈവ്. പുത്തനത്താണി തിരുനാവായ റോഡിൽ ചേരൂരാരിൽ സ്വകാര്യ ബസ്സും ഓട്ടോയുമായി നടന്ന അപകടത്തിൽ ഉത്തരവാദികളായ ബസ് ഡ്രൈവറെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി പുത്തനത്താണിയിലെ ഓട്ടോ തൊഴിലാളികൾ. പുത്തനത്താണിയിൽ പ്രകടനം നടത്തിയാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പുത്തനത്താണി തിരുനാവായ റോഡിൽ അപകടം നടന്നത്. യാത്രക്കാരെ ബസ് സ്റ്റോപ്പിൽ നിന്നും കയറ്റിയെന്ന് ആരോപിച്ച് സ്വകാര്യ ബസ് ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ഓട്ടോ മറിഞ്ഞ് യാത്രക്കാർക്ക് നിസ്സാര പരിക്കേൽക്കുകയും ചെയ്തു. പുത്തനത്താണി ചേരൂരിലായിരുന്നു അപകടം. തിരുനാവായിൽ നിന്നും പുത്തനത്താണിയിലേക്ക് വരികയായിരുന്ന ബുറാക്ക് ബസ്സാണ് അപകടം വരുത്തിയത്. ഇതോടെയാണ് വെള്ളിയാഴ്ച ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഉത്തരവാദികളായ ബസ് ഡ്രൈവറെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. ഞങ്ങൾക്ക് കിട്ടേണ്ട പല ട്രിപ്പുകളും ഇല്ലാതാക്കുന്ന രീതിയിൽ അനുവാദമില്ലാത്ത സ്ഥലങ്ങളിൽ അരമണിക്കൂറോളം കൊടുത്തിട്ട്, ഉദാഹരണത്തിന് തിരുനാവായ റോട്ടിൽ അവിടെ കൊടുന്ന് ബസ്സിനിടാൻ യാതൊരു രീതിയിലുള്ള പെർമിഷനും ഇല്ല, എന്നിട്ടും അവർ അരമണിക്കൂറോളം അവിടെ ഇട്ടിട്ട് ആളെ കയറ്റിയിട്ടാണ് പോകുന്നത്. ഒരുപാട് ബ്ലോക്ക് സംവിധാനങ്ങൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾ ഈ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഇല്ലാതെ ഞങ്ങൾ പിന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ പേരും പറഞ്ഞുകൊണ്ട് നമ്മളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ഡ്രൈവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നും, ഇത്തരത്തിൽ ഇനി ഒരു ഡ്രൈവർമാരും ഒരു ബസ്സുകാരും ചെയ്യരുത് എന്നും ഒരു താക്കീതായിട്ട് ഇതിൻ്റെ വേണ്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അത്തരത്തിലുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോയിട്ടില്ല എന്ന് തീർച്ചയായിട്ടും തൊഴിലാളികളായ ഞങ്ങൾക്കും വേണം ഇവിടെ ജീവിക്കുക. തൊഴിൽ ചെയ്തിട്ട് മാന്യമായി ഓട്ടോ ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്തിട്ട് കൂടും. സ്വകാര്യ ബസ് ഓട്ടോയിലിടിക്കുന്നതും ഡ്രൈവറും കണ്ടക്ടറും മറ്റു വാഹനങ്ങളിൽ കയറി പോകുന്നതും സമീപത്തെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പ്രകടനത്തിന് കുഞ്ഞിപ്പ, അഷ്റഫ്, കുഞ്ഞുട്ടൻ, ബീരാൻകുട്ടി, ജലീൽ നല്ലറ എന്നിവർ നേതൃത്വം നൽകി. തിരുനാവായ റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മലബാർ ന്യൂസ്, പുത്തനത്താണി.